മനസാകെ നിലാവ് മലയാളച്ചുണ്ടിൽ മലരോളപ്പാട്ട് തിരുവാവണി രാവ് മനസാകെ നിലാവ് മലയാളച്ചുണ്ടിൽ മലരോളപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുളിലെ മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ലേ തിരുവാവണി രാവ് മനസാകെ നിലാവ് മലയാളച്ചുണ്ടിൽ മലരോളപ്പാട്ട് ഹായ് ഗായ്സ് വെൽക്കം ബാക്ക് അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു കൊച്ചു ഓണം ആഘോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വക ഓണാശംസകൾ നേരെയാണ് അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധം കുറച്ച് സദ്യയും അതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി കുറച്ച് മത്സരങ്ങളെല്ലാം കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത് പിന്നെ കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അപ്പോൾ ഇവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവർക്ക് പൂക്കളൊക്കെ ഇടണം എന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ അവരന്നെയാണ് പൂക്കളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നത് അപ്പോൾ ഇപ്പോൾ അധികം മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് തന്നെ അധികം പൂക്കളൊന്നുമില്ല കുറച്ച് ഇലകളൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് അവരന്നെ കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഇട്ട് കൊടുക്കാൻ ഞങ്ങൾ ഇട്ട് കൊടുക്കണം വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് അവർക്ക് അവർക്ക് ഇതൊക്കെ വേണം കാണണം പിന്നെ മത്സരങ്ങൾ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ സമയത്തിനകത്ത് ഫുഡും കാര്യമൊക്കെ റെഡിയാക്കുന്നുണ്ട് അപ്പോൾ ചോറൊക്കെ ഓൾറെഡി ഇവിടെ റെഡിയാണ് അപ്പോൾ എൻ്റെ അതേ സെയിം ഏജുള്ള കുറച്ച് കുട്ടികളുണ്ട് ഒരു നാലഞ്ച് കുട്ടികളുണ്ട് അവർ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാണ് ഞങ്ങൾ തന്നെ ക്യാഷ് കളക്ട് ചെയ്തിട്ടാണ് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് അപ്പോൾ കുട്ടികൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വായില നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് പെട്ടെന്നാണ് ഞങ്ങൾ ക്യാഷൊക്കെ കളക്ട് ചെയ്ത് സദ്യ ഉണ്ടാക്കണം എന്നൊക്കെ തീരുമാനിച്ചത് അപ്പോൾ അവരിത് അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് അപ്പോഴേക്ക് നമ്മുടെ പൂക്കളം റെഡിയായിട്ടുണ്ട് ജസ്റ്റ് കുട്ടികൾക്കൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം ഇട്ടതാണ് അത് വലിയ നല്ല ഭംഗിയിലൊന്നും ഇട്ടിട്ടില്ല ഇലകളൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അപ്പോൾ അതാ ചെറിയ കുഞ്ഞു കുട്ടികളുണ്ട് മൂന്ന് കുട്ടികളുണ്ട് ഒരേ പ്രായമുള്ള കുറേ കുട്ടികളുണ്ട് ഇവിടെ അപ്പോൾ അവർക്കൊക്കെ പൂവൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട് പൂവൊന്നും കേടുവരുത്താതെ ഇരിക്കുകയാണ് അപ്പോൾ അവിടെ സാമ്പാറിനില്ല വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട് ഇത് ക്യാബേജ് തോരനാണ് അതേപോലെ തന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഇത് പായസമാണ് ഗോതമ്പ് അട ഇതൊക്കെ വെച്ചിട്ടുള്ള മിക്സ്ഡ് പായസമാണ് അപ്പോൾ ഒരു സൈഡിൽ പായസം ഉണ്ടാക്കുന്നുണ്ട് അപ്പുറത്ത് തന്നെ കിച്ചടി പച്ചടി അങ്ങനത്തത് പിന്നെ അപ്പുറത്ത് പപ്പടം പൊരിക്കുന്നുണ്ട് അങ്ങനെ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം റെഡിയായിട്ടുണ്ടായിരുന്നു അപ്പോൾ അതായത് പൈനാപ്പിൾ കിച്ചടിയാണ് നല്ല അടിപൊളി ടേസ്റ്റാണ് അപ്പോൾ പിന്നെ റെസിപ്പീസൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല വീഡിയോ ലോങ് ആവും ചെയ്യും പിന്നെ എല്ലാവർക്കും അറിയുന്ന അതേ സെയിം റെസിപ്പീസാണ് ഇത് രസമാണ് അപ്പോൾ പൈനാപ്പിൾ കിച്ചടിക്ക് കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തൂമിച്ചെടുക്കുകയാണ്
ഇതാ ഇവിടെ അവിയൽ റെഡി ആവുന്നുണ്ട്. ഇത് കൂട്ടുകറിയാണ്, മമ്പയറും പപ്പായൊക്കെ കൂട്ടിയിട്ടുള്ള കൂട്ടുകറിയാണ്. നമ്മുടെ ഫുഡൊക്കെ ഏകദേശം റെഡി ആവുന്നതിന് മുന്നേ തന്നെ ഇവിടെ വായിലൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഫുഡായോ ഫുഡായോ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കുറച്ച് കൂടുതൽ ആളുണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ട്, അതേപോലെ തന്നെ ബീറ്റ്റൂട്ട്, പച്ചടി, പായസം, ഗോതമ്പ് അടയൊക്കെ വെച്ചിട്ടുള്ള മിക്സഡ് പായസമാണ്, സാമ്പാറ്, കൂട്ടുകറി, കാബേജ് തോരൻ, പൈനാപ്പിൾ പച്ചടി, മത്തനില തോരൻ, പയറുപ്പേരി, പപ്പടം, അവിയല്, രസം, പിന്നെ ചെറുപഴം കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് കുട്ടികൾക്ക് വിളമ്പി കൊടുക്കാം. അപ്പം അവർ ഭയങ്കര വെയിറ്റിംഗിലാണ്. സദ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെയാണ് എല്ലാവരും കഴിച്ചത്. എല്ലാവരും അത്യാവശ്യം നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനമൊക്കെ എല്ലാവർക്കും അത്യാവശ്യത്തിനുണ്ടായിരുന്നു. അവർക്കിങ്ങനെ ആ ഒരു ഓർഡറിൽ തന്നെ വിളമ്പി കൊടുക്കണം, നല്ല രസത്തിൽ കഴിക്കണം, ഫോട്ടോ എടുക്കണം, അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും അതിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനും അതിനൊക്കെ. എല്ലാവർക്കും ഫുഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം ഒരു 4:30 ആയപ്പോൾ കുറച്ച് മത്സരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു എല്ലാവരുടെ കളിയൊക്കെ കാണാൻ. അപ്പോൾ ഞാൻ ആ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് തുടങ്ങാം. റെഡി, 1 2 3 സ്റ്റാർട്ട്. പറ്റൂലോ. പാട്ട് നിർത്തി പാട്ടിടട്ടെ, എന്നിട്ട് തുടങ്ങ. റെഡി, 1 2 3 സ്റ്റാർട്ട്. അഫീ സ്റ്റൂളുമ്പോ തൊടല്ലേ, വിട്ട് നടക്ക്. മിച്ചുപോയി ഒരു കസാല മാറ്റിക്ക്. മീനു പോയി. അഭി അഭി